ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ലണ്ടൻ വിശേഷങ്ങളിലേക്ക് വീണ്ടും സ്വാഗതം. രാവിലെ തന്നെ നമ്മൾ മഴയുള്ള ദിവസമാണ്. 2-3 ദിവസമായിട്ട് അത്യാവശ്യം നല്ല മഴയുണ്ട്. അപ്പോൾ വൈഫ് രാവിലെ ബസ്സിന് ജോലിക്ക് പോയി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വിളിച്ച് പറയുമായിരുന്നു, പോണ വഴിയിലൊക്കെ വെള്ളം കയറി കിടക്കുന്നുണ്ട്. നമ്മൾ നാട്ടിൽ നമ്മുടെ പാടത്തും വയർമലൊക്കെ വെള്ളം കയറിയേക്കണ പോലെ നല്ല അടിപൊളിയായിട്ട് രാത്രി നല്ല മഴയായിരുന്നു. 2 ദിവസമായി മഴ ഉണ്ടായിട്ട്. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലത്തെ ഒരു നാട്ടിലെ പോലെ ഒരു കാറ്റോ കോളോ അങ്ങനെയുള്ള ഇടിവെട്ടോടുകൂടിയ മഴയൊന്നും അല്ല. ഇപ്പോൾ നാട്ടിലും വിളിച്ചു കഴിഞ്ഞപ്പോൾ അവിടെയും അത്യാവശ്യം നല്ല മഴയെന്ന് പറയണം. അപ്പോൾ അങ്ങനെ റോട്ടിൽ കൂടെയൊക്കെ വെള്ളം കയറി കിടക്കുന്നുണ്ട്. അപ്പോൾ എൽദോനെ ഒന്ന് കൊണ്ടുവന്ന് വിടുവാണെങ്കിൽ നന്നായിരിക്കും എന്നും പറഞ്ഞ് പുള്ളിക്കാരത്തി വിളിച്ചു പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മോനെ സ്കൂളിൽ കൊണ്ടുവന്നാക്കാമെന്ന് കരുതി ഇറങ്ങുമ്പോൾ പല സ്ഥലത്തും വെള്ളം നന്നായിട്ട് കയറിയിട്ടുണ്ട്. നമ്മൾ കളിക്കാൻ പോകാറുള്ള പാർക്കുകളിലും അതുപോലെ തന്നെ നമ്മൾ വേനൽക്കാലത്ത് സമ്മർ സീസണിൽ കളിക്കാനൊക്കെ ആയിട്ടുള്ള തുറന്ന ഓപ്പൺ ഗ്രൗണ്ട്, ഗോഡ്മാഞ്ചെസ്റ്റർ, അങ്ങനെ 1-2 സ്ഥലങ്ങൾ, മിൽഫീൽഡ് പാർക്ക് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പിള്ളേരെ കൊണ്ട് നമ്മൾ കളിക്കാൻ പോകാറുള്ള സ്ഥലങ്ങളാണ് സമ്മറിൽ. അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ടെന്ന് ഇങ്ങനെ ഈ പോകുന്ന വഴിയിൽ മുഴുവൻ പുള്ളിക്കാരത്തി ഡബിൾ ഡെക്കർ ബസ്സിൽ പോയെന്ന്. അപ്പോൾ സ്റ്റേജ് കോച്ച് എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് നല്ല ലോങ് വ്യൂവിൽ കാണാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ വെള്ളം കയറി കിടക്കേണ്ടത് കേട്ടിട്ട് ഞങ്ങൾ ഈ പറഞ്ഞ പോലെ എൽദോനെ സ്കൂളിൽ കൊണ്ടുവന്ന് വിടുകയും ചെയ്യാം. കൂട്ടത്തിൽ എന്തൊക്കെയാണ് സംഭവം, നമുക്ക് ഹരമാണല്ലോ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ നാട്ടിലായാലും തോട്ടിലൊക്കെ നമ്മൾ ഈ പറഞ്ഞ വാഴത്തട ചങ്ങാടമൊക്കെ ഇട്ടിട്ട് ചെറുപ്പത്തിൽ കുന്തളിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ ആ ഒരു സെറ്റപ്പ് ഉണ്ടോ ഇവിടെ, ആളുകളൊക്കെ വെള്ളം കാണാൻ വന്നിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് അറിയാമെന്ന് കരുതിയിട്ടാണ് ഞങ്ങളും പോയത്. അപ്പോൾ ഇറങ്ങി ഇവനെ കൊണ്ടുവന്ന് വിടാമെന്ന് കരുതി ഇറങ്ങി കഴിഞ്ഞപ്പോൾ സാധാരണ ഒരു സെറ്റപ്പാണ് കാണുന്നുള്ളൂ. റോഡിലൊന്നും ഈ സ്കൂളിലേക്കുള്ള വഴിയിലൊന്നും വെള്ളം കയറിയിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ സാധാരണ പേരൻസ് എല്ലാവരും നടന്ന് തന്നെയാണ്, എല്ലാ ദിവസവും രാവിലെ നടന്ന് തന്നെയാണ് ഇവർ സ്കൂളിൽ പോണത്. ഒരാൾ സൈക്കിളിലും ഒരാൾ നടന്നുമാണ് പോവാറ്. അപ്പോൾ എന്തായാലും ആശാനെ അവിടെ കൊണ്ടുവന്ന് വിടാം. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരത്തി വിളിച്ച് പറഞ്ഞ സ്ഥലങ്ങളിൽ എവിടെയൊക്കെ ഉണ്ട് വെള്ളം കയറിയിട്ടുണ്ടെന്ന് ഒന്ന് നോക്കി വരാമെന്നൊക്കെ കരുതി ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാണ് സ്കൂളിൻ്റെ ഫ്രണ്ടിലൊന്നും നമുക്ക് പാർക്കിംഗ് അലൗഡ് അല്ല നിയമപരമായിട്ട്. പക്ഷേ ഇവരെ സ്കൂൾ തുടങ്ങണ സമയമുണ്ടല്ലോ, രാവിലെ ഒരു 8:30 മുതൽ 9:30 വരെയുള്ള ആ 1 മണിക്കൂർ സമയത്ത് നമുക്ക് ഇതുപോലെ പാർക്ക് ചെയ്ത് കൊച്ചുങ്ങളെ വേഗം സ്കൂളിലേക്ക് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫൈനൊന്നും വരാൻ പോണില്ല. നമ്മളപ്പോൾ ഇവരെ ഗേറ്റിങ് മാത്രമേ ഇറക്കി വിട്ടുള്ളൂ, കാരണം ഗേറ്റ് തുറന്നിട്ടില്ല. രാവിലെ ആ ഒരു സമയമുണ്ട്, പർട്ടിക്കുലർ സമയത്ത് മാത്രമേ അവർ ഗേറ്റ് തുറക്കുകയുള്ളൂ. ഗേറ്റ് തുറത്തകത്ത് കയറി കഴിഞ്ഞാൽ ഗേറ്റ് ക്ലോസ് ആവുകയും ചെയ്യും. അതുകൊണ്ട് വണ്ടി കൊണ്ട് നമുക്ക് സ്കൂളിൻ്റെ അകത്തേക്ക് കയറാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ അവിടുന്ന് വണ്ടി എടുത്തു. അടുത്ത സിഗ്നലിൽ കാത്ത് കിടക്കുമ്പോൾ അവിടെ സൈഡുകളിലുള്ള ഡ്രെയിനേജിൽ ചേട്ടന്മാർ മരത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ കോരി കളയുന്നുണ്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി ആയിരിക്കും ഏറ്റവും കൂടുതൽ. ഇവിടെ പിന്നെ അങ്ങനെ ഒരു സംവിധാനം ഇല്ല. പ്ലാസ്റ്റിക് കുപ്പിയൊന്നും ആരും വലിച്ചെറിയാത്തതുകൊണ്ട് തന്നെ അങ്ങനെ ഇല്ല. മരത്തിൻ്റെ ചണ്ടികളാണ് വലിച്ചെറിയും. നമ്മളവിടെ പതുക്കെ ഒന്ന് ബ്രേക്ക് ചെയ്ത് നോക്കുമ്പോൾ ഈ കമ്പും കോലൊക്കെ ഒടിഞ്ഞത് വന്ന് തടയാതെ. ഇതിൻ്റെ ഈ വലത് സൈഡിൽ കൂടെ ഉള്ള റോഡിൻ്റെ വലത് സൈഡ് ചേർന്നിട്ട് ഡ്രെയിനേജ് ഉണ്ട്, അണ്ടർഗ്രൗണ്ട് ഡ്രെയിനേജ്. ആ ഡ്രെയിനേജിൽ കൂടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റോഡിലെ വെള്ളമൊക്കെ പോകണം കേട്ടോ. അത് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ അതിൽ കൂടെ പോകണേ. അത് നിർത്തി നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ല ഇവിടെ ഒന്നും. വണ്ടി നമുക്ക് നോൺ സ്റ്റോപ്പിംഗ് ഏരിയാസാണ്. അത്യാവശ്യം ടൗൺ സെൻറ്ററിൻ്റെ അകത്താക്കടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സിഗ്നലിൻ്റെ വലത് സൈഡിൽ കാണുന്ന പാർക്കിൽ ഞങ്ങൾ സ്ഥിരം കളിക്കാൻ വരാറുള്ളതാണ് കൊച്ചുങ്ങളെ കൊണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ കാണുന്ന സിഗ്നലിൻ്റെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് കാണുന്നത് ഫുള്ളൊരു പ്ലേ ഗ്രൗണ്ട് പോലെ, ഈ കാറ്റിൽ ഫീൽഡ്, പശുക്കളൊക്കെ പുല്ല് തിന്നുകൊണ്ട് കിടന്നൊരു പറമ്പാണ്. ആ പറമ്പ് നിറച്ചും വെള്ളം എത്തിക്കിടക്കുക. ലെഫ്റ്റ് സൈഡിലുള്ള പറമ്പ് മുഴുവൻ വെള്ളം കയറി കിടക്കുക കേട്ടോ. നിങ്ങൾ നോക്കി അറിയാൻ പറ്റും, ഫുള്ള് വെള്ളമാണ്. ഈ ഇടത് സൈഡിൽ മരങ്ങളൊക്കെ നിൽക്കണതിൻ്റെ അതിൽ കൂടെ നമ്മൾ നടന്ന് സ്ട്രോളറിലൊക്കെ ഞാനും കൊച്ചുങ്ങളൊക്കെ നടന്ന് സമ്മറിൽ പോകാറുള്ള സ്ഥലമാണ്. അവിടെയൊക്കെ വെള്ളം കയറി കിടക്കുക. അപ്പോൾ അന്നൊക്കെ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, ഫ്ലഡ് വരാൻ ചാൻസ് ഉള്ള സ്ഥലമാണ്, കൊച്ചുങ്ങൾ ഒഴുകി പോകാനുള്ള ചാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വാർണിംഗ് ബോർഡുകൾ അന്ന് നമുക്ക് അവിടെ കാണാം. അപ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, സമ്മറിൽ നമ്മൾ അതിൽ നടക്കുന്ന സമയത്ത് ഇത്രയധികം വെള്ളമൊക്കെ കയറുമോ ഈ തോട്ടിൽ കിടന്ന്. ഇപ്പം മഴക്കാലം തുടങ്ങിയപ്പോൾ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഴ സീസണൊന്നും അല്ല, എന്നാലും മഴ പെയ്യുന്നുണ്ട്. നാട്ടിലും ഡിസംബറിലൊക്കെ പേമാരി പോലത്തെ മഴയാന്ന് പറഞ്ഞത്. അപ്പോൾ ഈ പാലത്തിൽ നിന്നിട്ടൊന്ന്
ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ പാലത്തേക്ക് ഇറങ്ങി നിന്ന് കാണാനോ അങ്ങനെയുള്ളൊരു ഓപ്ഷനൊന്നുമില്ല. വണ്ടി നമുക്ക് ഇവിടെ ഒന്നും പാർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അടുത്ത സ്വീകരണ സ്ഥലം നോക്കി പോവാണ്, എവിടെയൊക്കെയാണ് വെള്ളം കയറിയേക്കണമെന്ന് കാണാമെന്ന് കരുതി. അപ്പോൾ ഈ ഇടത് സൈഡിൽ വീട് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഇടത് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആടുകൾ നിന്ന് പുല്ല് തിന്നണതാണ് കേട്ടോ. വെള്ളക്കെട്ടാണ്. വെള്ളക്കെട്ടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഈ ചെറിയ മഴയേ ഉള്ളൂ രാവിലെ, എന്നിരുന്നാൽ പോലും അതുങ്ങൾ ഇങ്ങനെ കൂട്ടം കൂടി ഇരുന്ന് കഴിക്കുന്നുണ്ട്. എല്ലാ മനുഷ്യരും സൈക്കിളിൽ പോണവരൊക്കെ ഈ വെസ്റ്റ്, ഹൈ വിസിബിലിറ്റി വെസ്റ്റ് ഇട്ടിട്ടേ വണ്ടി ഓടിക്കുള്ളൂ കേട്ടോ സൈക്കിള്. അപ്പോൾ നമ്മളിനി വലത് സൈഡിൽ നമുക്കിവിടെ ഒരു ഗോഡ്മാഞ്ചെസ്റ്റർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഫുള്ള് വെള്ളക്കെട്ടാണ്. അപ്പോൾ അവിടെ നമുക്ക് വണ്ടി ഇടണമെങ്കിൽ നമുക്ക് തിരിച്ചു വരണം. അപ്പോൾ വണ്ടി അവിടെയൊന്നും വിട്ട് യൂട്ടേണൊന്നും എടുക്കാൻ പറ്റില്ല. പോയ വഴിയിൽ പോവുക, എന്നിട്ട് ഏതെങ്കിലും കട്ട് റോഡിലേക്ക് കയറ്റി അവിടെ കട്ട് റോഡിൽ നിന്ന് തിരിച്ച് നമ്മൾ മെയിൻ റോഡിലോട്ട് എൻട്രി ചെയ്യുക എന്നുള്ളതാണ് ഇവിടുത്തെ നിയമം. ഈ കാണുന്ന ഇതൊരു വലിയ ഫീൽഡാട്ടോ. അവിടെ കൃഷി ഉള്ള സ്ഥലങ്ങളാണ് ഇതെല്ലാം. ഫാമുകളാണ്, ഫാമുകളുടെ മതിലാണ് ഈ കാണുന്നത്. വലത് സൈഡിൽ കാണുന്നതൊക്കെ വലിയ ഫാമിൻ്റെ മതിലുകളാണ്. മതിലുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ വലിയ കട്ട വെച്ച് കിട്ടിയ മതിലൊന്നുമല്ല. ഈ 60 മൈൽ സ്പീഡിൽ വന്നിട്ട് നമ്മൾ ഹൗസിങ് ഏരിയയിലേക്ക് കയറുമ്പോൾ 30 മൈലിലേക്ക് സ്പീഡ് അങ്ങ് കുറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ 20 മൈലിലേക്ക് വീണ്ടും കുറയും. അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് തിരിക്കാൻ വേണ്ടി നമ്മൾ പോയതാട്ടോ. അല്ലെങ്കിൽ ഇവിടെ ഏതെങ്കിലും റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് കയറ്റിയിട്ട് നമുക്ക് ആ വീടിൻ്റെ മുറ്റത്ത് എവിടെയെങ്കിലുമൊക്കെ ഇട്ടിട്ട് തിരിച്ച് ഇറങ്ങിപ്പോരാം. അപ്പോൾ നമ്മൾ വെള്ളം കയറിയേക്കണ ഭാഗങ്ങൾ എവിടെയൊക്കെയാണെന്നൊക്കെ ഒന്ന് അറിയാലോ എന്നും കരുതി പോയതാണ് ഞങ്ങൾ. ഇവിടെയൊക്കെ 20 മൈൽ സ്പീഡിൽ മാത്രമേ പോകാൻ പാടുള്ളൂ, കാരണം വീടുകളുള്ള സ്ഥലങ്ങളായതുകൊണ്ട് വളരെ സ്പീഡ് കുറച്ച്. അപ്പോൾ അങ്ങനെ വണ്ടിയൊക്കെ ഒന്ന് പാർക്ക് ചെയ്ത് ഞാൻ ചാടി ഇറങ്ങി റോഡ് സൈഡിൽ തന്നെ വണ്ടി ഇട്ടിട്ട്. ഇത് ഗോഡ്മാഞ്ചെസ്റ്റർ പാലാട്ടോ കാണുന്നത്. അത്യാവശ്യം നമ്മൾ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ പണ്ട് ഞാനും കൊച്ചും ജോലി കിട്ടണയ്ക്ക് മുമ്പ് ഞാനും പിള്ളേരും ഇവിടെ വന്ന്, ഇവിടെ ഒരു അക്കഡേറ്റൊക്കെ ഉണ്ട്. ആ അക്കഡേറ്റൊക്കെ മൂടിയിട്ടോ ഫുള്ള്. ഇപ്പം അരയണങ്ങൾ പോണതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് അക്കഡേറ്റ് ഉണ്ടായിരുന്ന അക്കഡേറ്റൊക്കെ മുങ്ങിപ്പോയി. നമ്മളെ പോലെ പ്രാന്ത് പിടിച്ച ആളുകളൊന്നും ഇല്ല കേട്ടോ. നാട്ടിലെ പോലെ വെള്ളം കാണാനോ കാഴ്ച കാണാനൊന്നും ഒത്തിരി ആളുകളൊന്നും വന്നിരിപ്പൊന്നുമില്ല. എല്ലാവരും അവരവരുടെ ജോലി പോയിട്ടുണ്ടാവും. പിന്നെ സ്കൂള് തുറന്നുകൊണ്ട്, ജൂനിയർ സ്കൂൾ തുടങ്ങിയതുകൊണ്ട് കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ടാവും. അവിടെ നിന്ന് ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്ത് അവിടെ നിന്ന് വീണ്ടും നമ്മൾ അടുത്ത സ്വീകരണ സ്ഥലം തേടി പോവുക കേട്ടോ. ഈ പറഞ്ഞ പോലെ പുള്ളിക്കാരത്തി പോയ വഴിയിലൊക്കെ അവിടെ വെള്ളം കയറിയിട്ടുണ്ട്, ഇവിടെ വെള്ളം കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ തിരിച്ച് ഞങ്ങൾ പോരുക അടുത്ത ഇതിൻ്റെ തന്നെ. ഇപ്പം നമ്മൾ ഈ കണ്ട വെള്ളത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് നമുക്ക് വേറൊരു വ്യൂ ഉണ്ട്, മിൽഫീൽഡ് പാർക്ക് എന്ന് പറഞ്ഞിട്ട്. ഈ കൊച്ചുങ്ങൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ പാർക്കുകൾ ഇങ്ങനെ ഉണ്ടെന്ന് ഞാനൊരു മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. നമുക്ക് ഒരു 3-4 മൈൽ ദൂരത്തിനുള്ളിൽ 6-7 പാർക്കുകൾ ഉണ്ടാവും. കാരണം ഈ ചൈൽഡ് കെയർ എന്ന് പറഞ്ഞാൽ ഇവിടെ വലിയ കാര്യമാണ്. അപ്പോൾ ഒരു പേരൻറ്റ് കൊച്ചുങ്ങളെ നോക്കി വീട്ടിലിരിക്കും, ആ സമയത്ത് മറ്റേ പേരൻറ്റ് ജോലിക്ക് പോകും. അപ്പോൾ വീട്ടിൽ എത്ര നേരം കൊച്ചുങ്ങളെ നോക്കിയിരിക്കുക. സമ്മറിലൊക്കെ എന്ന് പറഞ്ഞാൽ ഫുള്ള് പാർക്കിൽ രാവിലെ അങ്ങ് പോവുക, ഉച്ചയ്ക്ക് അവിടെ നിന്ന് എന്തെങ്കിലും പാർക്കിൻ്റെ സൈഡിലിരുന്ന് ഭക്ഷണം കഴിക്കുക. അത് കഴിഞ്ഞ് നമ്മളിതുപോലെ തന്നെ സമയം പോക്കിന് വേണ്ടിയിട്ട് അങ്ങനെയുള്ള പാർക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ മിൽഫീൽഡ് പാർക്ക് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു പാർക്കുണ്ട്, നമ്മൾ കൊച്ചുങ്ങളെ കൊണ്ട് വരാറുള്ള സ്ഥലമാണ്. അപ്പോൾ ആ ഏരിയയിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പണ്ട് പശുക്കളൊക്കെ ഇങ്ങനെ പുല്ല് തിന്നെ എന്നാ പറയണേ കാറ്റിൽ ഫീൽഡായിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഇപ്പോൾ ഈ വെള്ളം എത്തി കിടക്കാൻ നമ്മൾ കാണാൻ പോണ സ്ഥലമുണ്ടല്ലോ, ഫുള്ള് പശുക്കൾ നിന്ന് പുല്ല് തിന്നാറുള്ള ഒരു ഏരിയ. അപ്പോൾ അത് പശുക്കളെ കാണാനും അതുപോലെ തന്നെ ഈ പുല്ല് തിന്നണ ഇത്രയും ഏരിയയിൽ, വൈഡായിട്ടുള്ള ഒരു ഏരിയയിൽ പുല്ലൊക്കെ നിറഞ്ഞ് കിടന്ന സ്ഥലം കേട്ടോ. ഇപ്പോൾ നമ്മൾ ആ ബോട്ട് ഉണ്ടായിരുന്ന സ്ഥലത്താണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ വെള്ളം കയറി കിടക്കണതിൽ ഇപ്പോൾ നമ്മൾ ആ ബോട്ട് നിൽക്കുന്ന സ്ഥലത്താണ് നമ്മൾ ആദ്യം പോയത് കേട്ടോ. അതിൻ്റെ ഇങ്ങേ സൈഡിൽ നമ്മളെത്തി, ചുറ്റിക്കറങ്ങി അരിയോ വരാം. എന്തോരം വെള്ളമാണ് കിടക്കണം. വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂത്താങ്ങിട്ട് ഡാമിലൊക്കെ പോയി കാണുന്ന ഒരു സെറ്റപ്പ്. അപ്പോൾ കൊച്ചുങ്ങളെ ഒന്നും ഇവിടെ ഇറക്കി നമുക്ക് ഈ പറഞ്ഞ പോലെ വെള്ളത്തിൻ്റെ അവിടെ തോടിൻ്റെ കരയിൽ പോയി ഒന്നും നിൽക്കാൻ പറ്റില്ല. എങ്ങാനും വല്ല പോലീസോ വല്ല ക്യാമറയിൽ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടുങ്ങിപ്പോകും. നമ്മൾ ഫൈൻ അടയ്ക്കുന്നത് മാത്രമല്ല കുറ്റക്കാരാണ്. കൊച്ചുങ്ങളെ കൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലത്ത് അപകടമായിട്ടുള്ള സ്ഥലങ്ങളിൽ പോകാൻ പാടില്ല എന്നാണ് നിയമം. പുതിയ വീടിൻ്റെ കൺസ്ട്രക്ഷൻ വർക്കുകളാണ് ഈ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പുഴ അരുവിയൊന്നുമല്ല, ഇത് ചെറിയൊരു തോട് മാത്രമേ ഉള്ളൂ ഈ സൈഡിൽ. ഈ പാലം നിൽക്കണ അത്രയും വീതിക്കുള്ള ഒരു തോട്. ആ തോട് കഴിഞ്ഞ് ബാക്കിയുള്ളത് മുഴുവൻ
ഫുട്ബോൾ ഗ്രൗണ്ട് പോലത്തെ പറമ്പായിരുന്നു, പുല്ലൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ വണ്ടിയെടുത്ത്, അത്യാവശ്യം വെള്ളമുണ്ട്, നല്ല വെള്ളം എന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും പോവുകയാണ് അടുത്ത സ്ഥലത്തേക്ക്. അപ്പോൾ ഈ പോണ വഴിയൊക്കെ നമ്മൾ സ്ഥിരം യാത്ര ചെയ്യുന്ന റൂട്ടുകളാട്ടോ. ഇപ്പം നമ്മൾ ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ കേംബ്രിഡ്ജിലോട്ട് പോകുന്ന സ്ഥലം, നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷനും സംഭവങ്ങളൊക്കെ, ആശുപത്രി, നമ്മുടെ വൈഫ് ജോലി ചെയ്യണ ആശുപത്രിയിലേക്കൊക്കെ പോണ വഴിയാണിത്. നേരെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ, വലത് സൈഡിലെ ബ്ലോക്കാണ് കേട്ടോ, റോഡിൽ ബ്ലോക്കാണ്. വണ്ടികൾ നിർത്തിയേക്കണ ഗ്യാപ്പ് കണ്ടോ, എത്ര വൃത്തിയായിട്ടാണ് അവർ ആ ഒരു ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് ഡ്രൈവ് ചെയ്യണമെന്നറിയോ. ഇപ്പോൾ അതേ നമ്മുടെ ഈ മുമ്പിൽ കാണുന്ന ഏരിയ വെള്ളം എത്തി കിടക്കുന്ന ഇത് കണ്ടോ, നമ്മൾ ഫ്രീ ലെഫ്റ്റ് എടുത്തു, ആ മുമ്പിൽ കാണുന്ന ഏരിയ മുഴുവൻ വെള്ളക്കെട്ടാട്ടോ. ആ വെള്ളക്കെട്ടിൻ്റെ അകത്തൊക്കെ പുല്ല് ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ. പശുക്കൾ ഇങ്ങനെ എന്നാ പറയുക, രാവിലെ 100-200 പശുക്കൾ വന്ന് പുല്ല് തിന്നണ കാണാറുണ്ട് മുന്നേ. ഇനി ഒരു സ്ഥലത്തോടെ നമുക്ക് കാണാനുള്ളത്, അതും കൂടി കണ്ട് നമുക്ക് തിരിച്ചു പോകാമെന്ന് കരുതി നമ്മൾ സിഗ്നലിൽ വന്ന്, റെയിൽവേ സ്റ്റേഷൻ സിഗ്നലിലാട്ടോ, റെയിൽവേ സ്റ്റേഷൻ സിഗ്നലിൽ വന്ന് നിൽക്കുമ്പോൾ ആംബുലൻസിൻ്റെ സൈറൻ കേൾക്കുന്നുണ്ട്. എവിടെ നിന്നാണ് വരുന്നതെന്ന് നമുക്കൊരു ഐഡിയ കിട്ടണില്ല. പിന്നെ നമ്മുടെ ഫ്രണ്ടിൽ വണ്ടി ഉള്ളതുകൊണ്ട് നമുക്ക് കൂടുതൽ സൈഡിലേക്കൊന്നും മാറ്റി ഒതുക്കാനും പറ്റുന്നില്ല. പിന്നെയാണ് മനസ്സിലായത് പുറകിൽ നിന്ന്, ആശുപത്രിയിൽ നിന്ന് ആംബുലൻസ് ആരെയോ എടുക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ആ പോകുന്ന ആംബുലൻസ് കണ്ടില്ലേ, ഭയങ്കര അലാമൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ അവരാ ഒരു സേഫായിട്ടുള്ള സ്പീഡിലേ പോവുള്ളൂ. ഒരു സിഗ്നലിലൊക്കെ ചെല്ലുമ്പോൾ നാട്ടിലത്തെ പോലെ ചവിട്ടി ഇടതും വലതും മറിച്ച് മാറി അങ്ങോട്ട് എന്താ പറയണേ, അങ്ങനെ ഒരു ആംബുലൻസ് ഡ്രൈവർക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരു രീതിയൊന്നും ഇല്ല ഇവിടെ. അലാം ഇട്ട് ഓടിക്കണമെങ്കിൽ തന്നെ ആംബുലൻസ് ഡ്രൈവർമാർക്ക് അലൗ ചെയ്താൽ മാത്രമേ അലാം ഇട്ട് ഓടിക്കാൻ പറ്റുള്ളൂ. കാരണം അത്ര എമർജൻസി ആണെങ്കിൽ മാത്രമേ അവർ അലാം ഇട്ട് ഓടിക്കുള്ളൂ. ഓപ്പോസിറ്റ് ഡയറക്ഷനിലൊരു ആംബുലൻസ് അവിടെ സിഗ്നൽ കാത്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നണേ അവർ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകണമായിരിക്കും. റോഡ് സിഗ്നലിംഗ് സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലത്തെ പോലെ ടൈമർ കൺട്രോൾ മാത്രമല്ല, ഇവിടെ സെൻസർ കൺട്രോൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സിഗ്നലിൽ വണ്ടികൾ കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് ആ സിഗ്നലിൽ ടൈം കൂടുതൽ സമയം ഓപ്പൺ ആക്കി കൊടുക്കും. ഇനി വണ്ടികളില്ലാത്ത സിഗ്നലാണെങ്കിൽ അവിടെ സമയം വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ സെൻസറിങ് സംവിധാനങ്ങളുണ്ട്. വണ്ടി ഇല്ലെങ്കിൽ അതുപോലെ തന്നെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലെ ആ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ തന്നെ വർക്ക് ചെയ്യുള്ളൂ. എന്നിരുന്നാലും നമ്മൾ പല സ്ഥലത്തും മനസ്സിലാക്കിയേക്കണം, നമുക്ക് ഇപ്പോൾ എന്താ പറയുക, വണ്ടികൾ കാത്ത് കിടക്കുന്നുണ്ടെങ്കിൽ അത് വേഗം അവിടെ സിഗ്നലാവും. ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ എന്നാ പറയണേ, ഡെയിലി പോകാറുള്ള ഒരു പാർക്കാണ് ഈ വലത് സൈഡിലുള്ളത്, റിവർ സൈഡ് പാർക്ക് എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ നമ്മൾ ഈ തിരിഞ്ഞങ്ങ് ചെല്ലുമ്പോൾ തന്നെ അതേ വലത് സൈഡിൽ കാണുന്ന പാർക്ക് തോടും എത്തി കിടക്കുകയാണ്. തോടും പാലവും ഒക്കെ നമ്മൾ ഒരേ ലെവലിൽ തന്നെയാണ്. ഈ കാണുന്ന പാർക്കിൽ ഞങ്ങൾ സ്ഥിരം കൊച്ചുങ്ങളെ കൊണ്ട് വരാറുള്ള പാർക്കാണ്. ആ പാർക്കിലേക്ക് വെള്ളം കയറി. അപ്പോൾ ഇപ്പോൾ പോക്ക് നടക്കില്ല. 2 ദിവസത്തെ മഴ, അല്ലാണ്ട് പ്രളയം പോലത്തെ മഴയൊന്നും പെയ്തിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ അതേ വലത് സൈഡ് കാണുന്നത് അത്യാവശ്യം നമ്മൾ വന്ന് കളിക്കാറൊക്കെയുള്ള സ്ഥലങ്ങളാണ്. കുട്ടികളെ കൊണ്ട് പകൽ നടക്കാൻ പോണ ഏരിയകളാണ് ഇതെല്ലാം. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ളം എത്തിക്കിടക്കും. ഇതൊരു ഫുട്ബോൾ ഗ്രൗണ്ട് ആട്ടോ, ഓപ്പൺ ഗ്രൗണ്ടാണ്. ഈ ഓപ്പൺ ഗ്രൗണ്ടിൻ്റെ എൻഡ് കണ്ടില്ല, അവിടെയൊക്കെ റൈറ്റ് സൈഡിൽ വെള്ളം എത്തി കയറുക. അപ്പം അങ്ങനെ ഇന്നത്തെ നമ്മൾ ഈ പോണ വഴിയിൽ കാണാവുന്ന കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് ഇന്നിപ്പോൾ ഇതോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ കയറാനുള്ള പരിപാടിയാണ്. അപ്പോൾ ലണ്ടൻ വിശേഷങ്ങളിൽ മറ്റൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ ആരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. കൂടാതെ നമ്മുടെ ചാനലിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തിയാൽ നന്നായിരിക്കും. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പാകത്തിനുണ്ടെങ്കിൽ, എക്സ്പെക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ഈ യൂറോപ്പിൽ UK-യിൽ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തൊക്കെ നമുക്ക് നിങ്ങൾക്ക് കാണേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ നമ്മളത് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും കാണും വരെ എല്ലാവർക്കും താങ്ക് യു വെരി മച്ച്.